ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനേ നാമിനേ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനേ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണേ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരവഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷ ഭദ്രേഷു. നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടയേത്. മൂകം കരോതി വാചാലം പങ്കും ലംഘ്യേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം മദേകബിന്ദോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദനമന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय. निताई गौर प्रेमानंदे हरि हरि बोल. കൃഷ്ണായ വാസുദേവായ ഹരിയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശാക്തികം. അന്താരാഷ്ട്ര കൃഷ്ണാഭവ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണമാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് പുതിയൊരു അധ്യായം അല്ലെ, സ്കന്ധം 2 അധ്യായം 3 ശുദ്ധ ഭക്തിയുത സേവനത്തിലൂടെ ഹൃദയത്തിൽ സംഭവിക്കുന്ന പരിവർത്തനം അല്ലെ. അപ്പൊ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. മനോഹരമായ ഉപദേശം നൽകുന്ന ഭാഗമാണ് ഇവിടെ നമ്മളിത് കാണാൻ പോണ. സുഖദേവ് മഹർഷി പരീക്ഷിത് മഹാരാജാവിനോട് മനുഷ്യർ വിവിധ ഭൗതിക ആഗ്രഹങ്ങൾക്കായി ആരെ ആരാധിക്കുന്നു, അതിനപ്പുറം യഥാർത്ഥ ആത്മീയ ലക്ഷ്യം എന്താണ്? നമ്മൾ
സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും നന്നായിട്ട് വിവരിച്ചു തന്നെയാണ്. അധ്യായത്തിന്റെ പേര് തന്നെ ശുദ്ധ ഭക്തിയുത സേവനത്തിലൂടെ ഹൃദയത്തിൽ സംഭവിക്കുന്ന പരിവർത്തനം. അപ്പൊ ഇങ്ങനെയാണ് ഭഗവാനില് നമ്മുടെ ശുദ്ധഭക്തി എങ്ങനെ ഉണ്ടാവും, അതിലൂടെ ഭഗവാനിലേക്ക് എങ്ങനെ എത്തിച്ചേരാൻ സാധിക്കും, അതാണ് ഇവിടെ വിവരിച്ചു തരാൻ പോണത്. ശ്ലോകം 1. ശ്രീശുക ഉവാച ഏവമേതന്യഗതിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഏവമേതന്യഗതിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണായമ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ശ്രീശുക ഉവാച. ശുകദേവ ഗോസ്വാമി പറഞ്ഞു. ഏവം അതിനാൽ ഏതത് അവയെല്ലാം നിഗദിതം ഉത്തരം നൽകി പറഞ്ഞു. നിഗദിതം പറഞ്ഞു എന്നും പറയാം, ഉത്തരം നൽകി. പൃഷ്ടവാൻ ആരാഞ്ഞ പോലെ, യത് ഏത് ഭവാൻ മമ എന്നോട് നൃണാം മനുഷ്യരുടെ യത് മ്രിയമാണാനാം അസന്നമായ മരണം മനുഷ്യേഷു മനീഷിണാം ബുദ്ധിയുള്ള മനുഷ്യരുടെ ഇടയില് വിവർത്തനം. ഭാവാർത്ഥം. ശിലപ്രഭുവാദ് ജയ ശിലപ്രഭുവാദ്. ശ്രീ സുഖദേവ ഗോസ്വാമി പറഞ്ഞു, ഹേ പരീക്ഷിത് മഹാരാജാവേ, ബുദ്ധിയുള്ള ഒരു വ്യക്തി തന്റെ മരണാസന്ന നിലയിൽ ചെയ്യേണ്ടുന്ന കർത്തവ്യങ്ങൾ എന്തൊക്കെയെന്ന് അങ്ങ് എന്നോട് ആരാഞ്ഞതിന് ഞാൻ ഉത്തരമേകിയിട്ടുണ്ട്. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ആദ്യം ചോദിച്ച ചോദ്യം അതാണ് അല്ലെ, മരണാസന്നനായ ഒരാള് ചെയ്യേണ്ടുന്ന കർത്തവ്യങ്ങൾ എന്താണ് മരണത്തോടടുത്തു. ഇപ്പൊ പരീക്ഷിത് മഹാരാജാവിന് 7 ദിവസം ഉണ്ടെന്ന് അറിഞ്ഞു. നമുക്കറിയോ? അറിയില്ല. ഈ സെക്കൻഡ്, ഈ നിമിഷം, അടുത്ത നിമിഷം എന്ത് സംഭവിക്കും നമുക്കറിയില്ല അല്ലെ. ചിലപ്പോ ഹാർട്ട് അങ്ങനെ നിന്ന് പോയാൽ അത് അത്രയും ഭാഗ്യം. അങ്ങനെ അപ്പൊ നമ്മള് ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണാം എന്തോരം ബുദ്ധിമുട്ടിക്കൊണ്ട് കൊച്ചു കുട്ടികളടക്കം അവിടെ ഇങ്ങനെ സൂചിയും എല്ലാം എടുത്ത് ഇങ്ങനെ കുത്തിക്കൊണ്ട് കിടക്കുമ്പോള് അപ്പോഴാണ് ശരിക്കും ജീവന്റെ വില എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാവണേ അല്ലെ. ശരിക്കും എന്തോരം അവിടെ ഉള്ളവരൊക്കെ ഓടിപ്പാഞ്ഞുകൊണ്ട് നടക്കണ, ഒരാളുടെ മുഖത്തും ഒരു സന്തോഷം തോന്നില്ല, എല്ലാരും ആശങ്കയിലാണ്. അപ്പോഴും നമ്മൾ എന്താ വിചാരിക്കുക, നമ്മൾക്ക് ഈ ഒരു സംഭവം വരില്ല എന്നാണ് നമ്മുടെ വിചാരം. അവരൊക്കെ എന്തൊക്കെയോ ചെയ്തിട്ടെ, ഇപ്പൊ കൊച്ചുകുട്ടികളൊക്കെ എന്ത് ചെയ്തിട്ടായിരിക്കും അവർക്കൊക്കെ ഇത്രയധികം എന്ത് പറയണേ. അപ്പൊ അതിൽ നിന്ന് തന്നെ നമ്മൾ എന്ത് മനസ്സിലാക്കാം, നമ്മളുടെ ഈ ജന്മത്തിലെ കർമ്മം കൊണ്ടൊന്നല്ല അല്ലെ. കൊച്ചുകുട്ടികള് ജനിച്ചു വീണവര് അവര് ഈ ജന്മത്തിൽ എന്ത് കർമ്മം ചെയ്തിട്ട് അവരങ്ങനെ ബുദ്ധിമുട്ടിട്ട് കിടന്ന അപ്പൊ ഇത് ആ ശരീരം മാത്രമാണ് നമ്മൾ മാറണത്. ആത്മാവ് ആ മുൻജന്മത്തിലെ കർമ്മങ്ങളും എല്ലാം കൊണ്ട് അതും പേറിയാണ് വരണത്. ഇവിടെ സുഖദേവ് ഗോസ്വാമി പറഞ്ഞു, ഹേ പരീക്ഷിത് മഹാരാജാവേ, ബുദ്ധിയുള്ള ഒരു വ്യക്തി തന്റെ മരണാസന്ന നിലയിൽ ചെയ്യേണ്ടുന്ന കർത്തവ്യങ്ങൾ എന്തൊക്കെയെന്ന് അങ്ങ് എന്നോട് ആരാഞ്ഞതിന് ഞാൻ ഉത്തരമേകിയിട്ടുണ്ട്. ഭാവാർത്ഥം. ശിലപ്രഭുവാ ജയ് ശിലപ്രഭുവാ. ലോകമെമ്പാടുമുള്ള അപ്പൊ മനുഷ്യരായി ജനിച്ചവരിൽ വിവേകബുദ്ധിയുള്ളവരാണ് മനുഷ്യർ അല്ലെ. മനുഷ്യരായി ജനിച്ചത് തന്നെ എന്താണ്, ഒരു പുണ്യമാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മള് പൂച്ച, പട്ടി, അമീബ തുടങ്ങി 84 ലക്ഷം യോനികളിലൂടെ വന്നിട്ടാണ് നമ്മൾക്കൊരു മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പൊ വിവേകബുദ്ധി ഉറച്ച മനുഷ്യർ മരണാസന്നമായ വേളയിൽ എന്തായിരിക്കും ചെയ്യേണ്ടത്? ഈശ്വര സാക്ഷാത്കാരം എന്ന ഉറച്ച ലക്ഷ്യം എന്ന് മനസ്സിലാക്കിയവർക്ക് എന്ത് ചെയ്യണമെന്ന് രാജാവ് ചോദിക്കുകയാണ് ചെയ്യണം. ഇവിടെ ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിൽ അനേകായിരം കാണുന്നുണ്ടോ? ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിൽ അനേകായിരം കോടി സ്ത്രീ പുരുഷന്മാരുണ്ട്. ആത്മാവിനെ കുറിച്ച് അല്പം മാത്രം ജ്ഞാനമുള്ളവരാകിയാൽ അവരിൽ ഏകദേശം എല്ലാവരും അല്പബുദ്ധികളാണ്.
തത്വത്തിൽ ശരിയല്ല എങ്കിൽ കൂടിയും സൂക്ഷ്മവും സ്ഥൂലവുമായ ഭൗതിക ശരീരങ്ങളാണ് അവരെന്ന് സ്വയം കരുതുന്നതിനാൽ മിക്കവരും ജീവിതത്തെക്കുറിച്ച് തെറ്റായ ധാരണയാണുള്ളത്. അവരെന്ത് വിചാരിക്കണം? ഇത് ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പേരുണ്ട്, എൻ്റെ ഒരു അച്ഛനും അമ്മയുണ്ട്, എൻ്റെ ഒരു വീടുണ്ട്, അങ്ങനെ ഉള്ളിടത്ത് ഈ ശരീരം പഞ്ചഭൂത നിർമ്മിതമായ ശരീരമാണ് ഞാൻ എന്ന് തന്നെയാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. തെറ്റായ ധാരണ. അതെന്താണ് തെറ്റായ ധാരണ? മനുഷ്യ സമൂഹത്തിന്റെ കണക്കുകൂട്ടലിൽ അവർ വ്യത്യസ്തങ്ങളായ ഉയർന്ന പദവിയിലോ താഴ്ന്ന പദവിയിലോ അവസ്ഥിതരായിരിക്കാം. താഴ്ന്ന പദവിയിലോ അവസ്ഥിതരായിരിക്കും. എന്തായാലും ശരീരത്തിനും മനസ്സിനും അതീതമായ സ്വന്തം ആത്മാവിനെ കുറിച്ച് ആരായാത്ത പക്ഷം മനുഷ്യ ജീവിതത്തിലെ തന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണ പരാജയങ്ങളാണെന്ന് ഒരുവൻ നിശ്ചയമായും അറിയണം. എന്താണ്? എന്തിനെ കുറിച്ച്? നമ്മുടെ ആത്മാവിനെ കുറിച്ച്. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു വന്നപ്പോഴാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ഉള്ളിലുണ്ടെന്നുള്ളത് നമുക്ക് അറിയണത്, അല്ലെ? അതിനു മുമ്പ് നമുക്ക് ഇതൊന്നും അറിയണുണ്ടായിരുന്നില്ല. ആ ആത്മാവിനെ കുറിച്ച് ആരായാത്ത പക്ഷം മനുഷ്യ ജീവിതത്തിലെ തന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണ പരാജയമാണെന്ന് ഒരുവൻ നിശ്ചയമായും അറിയണം, അല്ലെ? ആത്മാവിന് മുറിക്കാൻ പറ്റില്ല, പല പല ഗുണങ്ങളുണ്ട്. അതൊരു ഫുള്ള് 2-ാമത്തെ അധ്യായത്തിൽ അല്ലെ എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആത്മാവിന്റെ ഗുണങ്ങളെ പറ്റിയും എങ്ങനെയുള്ളതാണ്, നിത്യനാണ്, അജ്ജനാണ്, അല്ലെ? മുറിക്കാൻ പറ്റില്ല, ഉണക്കാൻ പറ്റില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാൻ പറ്റില്ല. നമ്മളിപ്പോ ഈ ശരീരം നശിച്ചാലും ആത്മാവിന് നാശമില്ല. ന ജായതേ മ്രിയതേ വാ കഥാചിന്നായം ബുദ്ധ കവിത വാനകൂയ അജോ നിത്യ ശാശ്വതോയം പുരാണോ ഹന്യതേ മാനേ ശരീരേ. ഈ ശരീരത്തിനെ മുറിച്ച് പോയാലും ആത്മാവിന് എന്തില്ല? മുറിക്കാൻ നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾക്ക് നമ്മള് വയസ്സായാലും നമ്മളുടെ വിചാരം നമ്മളെ കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റും. എന്താ? അത് ആ ആത്മാവിന് അങ്ങനെ വയസ്സൊന്നും ആവണില്ല. എങ്ങനെയാണോ നമ്മളുടെ ആദ്യം നമ്മൾ അത്ര ഊർജ്ജസ്വലായിരുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. അപ്പൊ നമുക്ക് വയസ്സായി ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊന്നും ആത്മാവ് ചിന്തിക്കില്ല. മാതാജി എല്ലാരും പറയുന്നേ മനസ്സിന് പ്രായമാവത്തില്ല. ആമേ വേണം. നമ്മള് അങ്ങനെ അയ്യോ ഞാൻ വയസ്സായി എന്ന് 10 പ്രാവശ്യം പറഞ്ഞാൽ തദാസ്തു വരും. അപ്പൊ എന്താണ്? മനസ്സിന്റെ ചിന്തയാണ് അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണ പരാജയമാണെന്ന് ഒരുവൻ നിശ്ചയമായും അറിയണം. എന്തായാലും ശരീരത്തിനും മനസ്സിനും അതീതമായ സ്വന്തം ആത്മാവിനെ കുറിച്ച് ആരായാത്ത പക്ഷം മനുഷ്യ ജീവിതത്തിൽ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണ പരാജയമാണെന്ന് ഒരുവൻ നിശ്ചയമായും അറിയണം. അനേക സഹസ്രം മനുഷ്യരിൽ ഒരുവനോ മറ്റോ സ്വന്തം ആത്മാവിനെ കുറിച്ച് ആരായുകയും അപ്രകാരം വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നിവയിലുള്ള വേദശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ വിദഗ്ധാഭിപ്രായം ആരായുകയും ചെയ്യേക്കാം. ശരിയാണല്ലേ? എന്തോരം ആളുകളുണ്ട്. അതില് വളരെ കുറച്ച് നമ്മളെ പോലുള്ള ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ ഇതൊക്കെ അറിയാനുള്ളൊരു അവസരം കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അത്തരം ധർമ്മഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും നമ്മൾ എന്ത് വിചാരിച്ച് ഈ ജന്മം നമുക്ക് പറ്റുന്നില്ല എന്ന് വെച്ചാൽ അതൊക്കെ സംസ്കൃതത്തിലല്ലേ എഴുതിക്കണം. നമ്മൾക്ക് ഇതൊന്നും പറ്റില്ല എന്നുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ പറ്റാത്തത് ഒന്നുമില്ല. ഒരുവനോ മറ്റോ സ്വന്തം ആത്മാവിനെ കുറിച്ച് ആരായുകയും വേദശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ വിദഗ്ധാഭിപ്രായം ആരായുകയും ചെയ്തേക്കാം. അത്തരം ധർമ്മഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും ശ്രമിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തന്നെയും ഒരുവൻ സാക്ഷാത്കാരം സിദ്ധിച്ച ആത്മീയ ഗുരുവിന്റെ സംസ്പർശത്തിലല്ലാത്ത പക്ഷം ആത്മാവ് മുതലായുടെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് സാക്ഷാത്തായി മനസ്സിലാക്കുവാൻ അവന് കഴിയുകയില്ല. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരിൽ ഒരുവനോ മറ്റോ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാണെന്നും എന്താണെന്നും ഒക്കെ ഒരുപക്ഷെ യഥാർത്ഥമായി മനസ്സിലാക്കിയേക്കാം.
അപ്പൊ അതാണ് പറയണത്. നമ്മൾ ഇതൊക്കെ വായിക്കണം എന്നുണ്ടെങ്കിലും എന്ത് വേണം? ഒരു ഗുരുവിന്റെ സഹായത്തോടെ വായിക്കണം. നമ്മൾ ഈ ബുക്ക് കിട്ടി, നമ്മളിത് വായിച്ചു നോക്കി, വല്ലത് മനസ്സിലാവോ നമ്മൾക്ക്? ഇല്ല ഇല്ല മലയാളത്തിൽ തന്നെയാണ്, മനസ്സിലാവൂല. മലയാളത്തിലൊക്കെ തന്നെ മനസ്സിലാവൂല. എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് എന്തോ ഒരു പുക പോലെ എന്തോ ഒന്ന് മനസ്സിലാവുന്നല്ലാണ്ട് ഇപ്പൊ ഇങ്ങനെ വായിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ എടുത്ത് വെച്ച് വായിക്കുമ്പോഴും അത്ര ഇതായിട്ട് മനസ്സിലായിക്കൊള്ളുന്നില്ല. പിന്നെ നമ്മൾ നമ്മുടെ ശ്രദ്ധ വല്ലയിടത്തും പോയാല് അത് മനസ്സിലാവില്ല. പക്ഷെ വിചാരിക്കും, ഓ ഞാൻ ഒന്നാമത്തെ സ്കന്ധം മുഴുവൻ വായിച്ചതാണല്ലോ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് എന്ത് വേണം? ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇടയിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. അപ്പൊ അങ്ങനെയാണ് നമുക്ക് എന്താണ് തെറ്റ് പറ്റുന്നു, മറവിയുണ്ട്, അല്ലെ? അത് മനുഷ്യ സഹജമാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ വായിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്നല്ല വിചാരിക്കുക, പിന്നെയും പിന്നെയും വായിച്ചു നോക്കണം. അപ്പൊ ഇവിടെ എന്താണ്? യഥാർത്ഥ സ്വഭാവം എന്നത് സാക്ഷാത്തായി മനസ്സിലാക്കുവാൻ അവന് കഴിയുകയില്ല. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരിൽ ഒരുവനോ മറ്റോ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാണെന്നും എന്താണെന്നും ഒക്കെ ഒരുപക്ഷെ യഥാർത്ഥമായി മനസ്സിലാക്കിയേക്കാം ലക്ഷക്കണക്കിലെ ഒരാൾക്ക്. കൃഷ്ണ ഭഗവാനുമായുള്ള സ്വാഭാവിക ബന്ധത്തെ ഏറെക്കുറെ പൂർണ്ണമായും വിസ്മരിച്ച മനുഷ്യ സമുദായത്തിന് ബുദ്ധിയുള്ള ജനവിഭാഗങ്ങൾക്ക് വായിച്ചറിയുന്നതിനായി ശ്രീകൃഷ്ണ ഭഗവാൻ അവിടുത്തെ അഹൈതുകമായ കാരുണ്യത്താൽ അവതാരത്തിൽ വ്യാസദേവനും ഭഗവാന്റെ തന്നെ ശക്തി ആവേശ അവതാരമാണ് വൈദിക ധർമ്മശാസ്ത്രങ്ങൾ രചിച്ചുവെന്ന് ചൈതന്യ ചരിതാമൃതം മധ്യലീലയില്. ചൈതന്യ ചരിതാമൃതം ഇത്ര കുറെ മുന്നത്തെ ഒന്നല്ല, 500 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മായാപൂര് ജനിച്ച ഭഗവാൻ തന്നെ വന്നിട്ട് പറഞ്ഞു തന്നെയാണ്. എന്നിട്ട് എഴുതിയതാണ് ആ ചൈതന്യ ചരിതാമൃതം. അത് മധ്യലീലയില് 20:122 തുടങ്ങി 123 പറഞ്ഞിരിക്കുന്നു. അത്തരം ബുദ്ധിയുള്ള ജനവിഭാഗം ഭഗവാനുമായുള്ള അവരുടെ ബന്ധത്തെ പോലും വിസ്മരിക്കും. ഭഗവാനുമായുള്ള അവരുടെ ബന്ധത്തെ വിസ്മരിച്ചേക്കാം. അപ്പൊ ബുദ്ധിയുള്ള ആളുകൾ പോലും ആ കൃഷ്ണ സംബന്ധ അത് വിസ്മരിച്ചേക്കാം. ആകയാൽ സമ്പൂർണ്ണ ഭക്തിയോഗ പ്രക്രിയ എന്നത് നഷ്ടപ്പെട്ട ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കുകയാണ്, അല്ലേ? നഷ്ടപ്പെട്ട ബന്ധത്തെ, അതായത് ആദ്യം ഭഗവാനുമായിട്ടായിരുന്നു നമ്മുടെ ബന്ധം. ആ ബന്ധത്തിൽ നമ്മൾക്ക് എന്ത് തോന്നി? ഭഗവാൻ മാത്രം അങ്ങനെ സുഖിച്ചാ പോരാ, ഞങ്ങൾക്കും കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, നമ്മൾക്കും സുഖിക്കണം, ഭഗവാന്റെ പോലെ സത്യചിത്ത് ആനന്ദം വേണം എന്ന് പറഞ്ഞു. പക്ഷെ അതൊരിക്കലും മുഴുവനായിട്ട് നമ്മൾക്ക് കിട്ടില്ല. അപ്പൊ എന്ത് ചെയ്ത്? അങ്ങനെ പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞു, ശരി, നിനക്ക് സൂഹിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രകൃതി തന്നെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് അങ്ങനെ പ്രകൃതി തന്നെ ഉണ്ടാക്കി. സമ്പൂർണ്ണ ഭക്തിയോഗ പ്രക്രിയ എന്നത് നഷ്ടപ്പെട്ട ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കുകയാണ്. പക്ഷെ നമ്മളിവിടെ വന്നിട്ട് ഈ ഒരു വലിയ പ്രകൃതിയിൽ വന്നിട്ട് നമുക്കൊരു സന്തോഷവുമില്ല. നമ്മൾ എന്തിനോ വേണ്ടി നമ്മുടെ ഹൃദയം ഇങ്ങനെ എന്ത് ഭൗതിക സുഖം കിട്ടിയാലും അത് 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച, അത് കഴിയുമ്പോഴത്തേന് നമുക്ക് മടുക്കും. അതേസമയം ഇപ്പൊ ഇവിടെ ഇരിക്കണവർ തന്നെ എന്നാണോ ഇതിൽ തുടങ്ങിയത് അന്ന് തുടങ്ങിയിട്ടുണ്ട്, അല്ലെ? ഈ ക്ലാസ് ഒക്കെ നഷ്ടപ്പെടാനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആരെങ്കിലും എടുത്താലും വേണ്ടിയില്ല. ഇന്നലെ എന്താ പറഞ്ഞത്? വസ്ത്രമാതാജി പറഞ്ഞു, ആരെടുത്താലും വേണ്ടിയില്ല, മാതാജി എടുത്താ മതി എന്ന് പറഞ്ഞു, അല്ലെ? അതായത് ഇതൊന്ന് കേട്ടാ മതി എന്നുള്ളൊരു ഒരിതാണ്. അപ്പൊ നമ്മൾക്ക് ആ 7:30 ആവുമ്പോള് കുറച്ചു നേരമുള്ളൂ, എന്നാലും എന്തെങ്കിലും ഒന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കാലോ. ആരുടേതാ ശബ്ദം? റേഡിയോ ആണോ? മ്യൂട്ടാക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നഷ്ടപ്പെട്ട ഭഗവാനുമായിട്ടുള്ള ആ സമ്പൂർണ്ണ ഭക്തിയോഗ പ്രക്രിയ എന്നത് നഷ്ടപ്പെട്ട ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കുകയാണ്. 84 ലക്ഷം ജീവിവർഗങ്ങളുടെ പരിണാമ ചക്രങ്ങളിലൂടെ മാത്രം പ്രാപ്തമായ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ മാത്രമേ ഈ പുനരുജ്ജീവനം പ്രാപ്തമാകുകയുള്ളൂ. മനുഷ്യജന്മം കിട്ടിയാൽ മാത്രമാണ് നമ്മൾക്ക് ഭക്തിയുത ഒരു അത്യാവശ്യം കൊള്ളാൻ തോന്നുന്നു. 3 പ്രാവശ്യമായിരുന്നു. നോക്കട്ടെ കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി.
ആരുടെ വസന്തം അത് ശബ്ദം വന്നത്? നോക്കിയിട്ട് കണ്ടില്ല മാതാജി ആരുടെ ഒന്നും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ മാത്രമേ ഈ പുനരുജ്ജീവനം, വീണ്ടും ഭഗവാനുമായിട്ട് കൂടിച്ചേരാനുള്ള ഒരു വിദ്യ നമുക്ക് പ്രാപ്തമാക്കാനാകുള്ളൂ. ബുദ്ധിയുള്ള ജനവിഭാഗം ഈ അവസരത്തിന്റെ ഔന്നത്യം ഗൗരവമായി എടുക്കുക തന്നെ വേണം. നമുക്ക് കുറച്ചെങ്കിലും ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൃഷ്ണബോധമാക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും മൃഗങ്ങൾക്ക് തുല്യമായി തീരും. എല്ലാ മനുഷ്യരും ബുദ്ധിയുള്ളവരല്ല. അതിനാൽ മനുഷ്യ ജീവിതത്തിന്റെ പ്രാധാന്യം എപ്പോഴും മനസ്സിലാക്കുന്നില്ല. അങ്ങനെയാണോ? മനസ്സിലാക്കണമെന്നില്ല. ആയതിനാൽ ചിന്താശീലമുള്ള എന്നർത്ഥം വരുന്ന മനീഷിന, അല്ലെ? മനീഷിന എന്ന് ഇവിടെ വിശേഷിച്ച് ഉപയോഗിച്ചിരിക്കുന്നു. മനീഷിന എന്ന് ഇവിടെ വിശേഷിച്ച് ഉപയോഗിച്ചിരിക്കുന്നു. മനീഷിനാം എന്നിവിടെ വിശേഷം ഉപയോഗിച്ചിരിക്കുന്നു. അതിനാൽ പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള വ്യക്തി, മനീഷിന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ തീർച്ചയായും കൈക്കൊള്ളേണ്ടതും ഹരികഥാമൃതങ്ങളായ ഹരിയുടെ, അതായത് ശ്രീകൃഷ്ണന്റെ കഥാമൃതങ്ങള്, അമൃതത്തിന് തുല്യമായ കഥകളെ, ഭഗവാന്റെ പവിത്ര നാമത്തിന്റെയും ഭഗവത് ലീലകളുടെയും ശ്രവണം, കീർത്തനം. കഴിഞ്ഞ ചാപ്റ്ററിൽ അവസാനം നമ്മൾ പറഞ്ഞു 3 പ്രധാനപ്പെട്ട കാര്യങ്ങള്: ശ്രവണം, കീർത്തനം, സ്മരണം. അപ്പൊ ശ്രവണം, കീർത്തനം തുടങ്ങിയ ഭക്തിയുത സേവനങ്ങളെ സ്വയം പൂർണ്ണമായും വ്യാപൃതനാകേണ്ടതുമാണ്. മരണത്തിന് സ്വയം സജ്ജനാകുന്ന ഒരുവൻ ഈ പ്രവൃത്തി വിശേഷം നിർദ്ദേശിക്കുന്നു. നമ്മള് മരണത്തെ എപ്പോഴും ഒരു ഗസ്റ്റ്, ഒരു അതിഥിയെ പോലെ എപ്പോ വേണമെങ്കിലും വരാം. അതിഥി എന്ന് പറയുന്ന തിഥി നിശ്ചയിക്കാതെ വരുന്നവരെയാണ് അതിഥി എന്ന് പറയാം, അല്ലെ? അപ്പൊ പക്ഷെ നമ്മളിപ്പോ ഒരാള് ഒന്നും ഇതാക്കണ്ട. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോഴെന്താണ്? വിളിച്ചു ചോദിച്ചാൽ അവിടെ ഉണ്ടാവുമോ? ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. ഒരു ആൾക്കാർ മാത്രം ഉണ്ടാവും. മുന്നതല്ല, ആര് പോയാലും കാരണന്മാരും അവരും അമ്മായിയും അമ്മാവനും ചേച്ചിമാരും ഇളയച്ചന്മാരും ആരെങ്കിലുമൊക്കെ ആ വീട്ടിലുണ്ടാവും. ഇപ്പൊ അതെന്താണ്? നമ്മള് പൂട്ടിയിട്ട് എല്ലാം പൂട്ടിയിട്ട് എല്ലായിടത്തും ഒരുത്തിലും ചോദിച്ചാൽ ഇവരെ പറ്റി ഒരു ഗന്ധവും അന്തവും കുന്തവും ഉണ്ടാവില്ല. അവരെവിടെ പോയോ എന്താണോ ഒരാൾ. മറ്റേത് അതല്ല, നമ്മളെല്ലായിടത്തും പറഞ്ഞിട്ടേ പോകുള്ളൂ. ഞങ്ങൾ അങ്ങോട്ട് പോവേണേ, ഇങ്ങനെ പോവേണേ എന്നൊക്കെ. ഇപ്പൊ ഒരു മനുഷ്യനോട് മിണ്ടില്ല. വീട് കുത്തി തുറന്നോണ്ട് പോകും. അതെ, ചോദിച്ചാൽ നമ്മൾ അങ്ങോട്ട് തിരിച്ചു ചോദിക്കും, നിങ്ങളോട് ആര് പറഞ്ഞു? നിങ്ങളോട് ഇത് ആര് പറഞ്ഞേ? ഞങ്ങള് പോയി എന്നുള്ളത് ആര് പറഞ്ഞെന്ന് ചോദിക്കും. അപ്പൊ ചോദിച്ചോര് വിഡ്ഢികളാവാം. അപ്പൊ അതുകൊണ്ട് അവരും ചോദിക്കില്ല, എവിടെയെങ്കിലും പൊക്കോട്ടെ എന്നുള്ളൊരു മട്ടയിലാണ്, അല്ലെ? അപ്പൊ അങ്ങനെയുള്ളവരെയാണ് അതിഥി എന്ന് പറയുക. തിഥി അറിയിക്കാതെ വരുന്നത്. പക്ഷേ മരണം അങ്ങനെയാണ്, അല്ലെ? നമ്മളോട് ഇതൊന്നും വിളിച്ചറിയില്ല. പരീക്ഷത്ത് അത്രയും വലിയ ഭക്തനായതുകൊണ്ടാണ് പരീക്ഷത്തിന് 7 ദിവസം പറഞ്ഞത്. പിന്നെ ഭഗവാന്റെ നിശ്ചയമാണ് അത്. ഭഗവാൻ പരീക്ഷത്തിലൂടെ ഭാഗവതം നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഈ 7 ദിവസത്തിന്റെ കാര്യം അങ്ങോട്ട് കൊടുത്തു വെച്ചത്. അപ്പൊ അത് ഓർക്കണം. എല്ലാം ഭഗവാന്റെ ഒരു എന്താണ് പദ്ധതിയാണ്, അല്ലെ? ഇനി നമ്മൾക്ക് ഒരു വലിയ ശ്ലോകം നോക്കാം. ശ്ലോകം 2 തുടങ്ങി 7 വരെ. 12 ലൈനുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മവർച്ചസകാമസ്തു യജേത ബ്രഹ്മണ പതിം. ഇന്ദ്രമിന്ദ്രിയ കാമസ്തു പ്രജാകാമ പ്രജാപതീൻ. ദേവീം മായാം തു ശ്രീകാമസ്തേജസ്കാമോ വിഭാവസും. വസുകാമോ വസൂൻ രുദ്രാൻ ബീജകാമോദവീര്യവാൻ. അന്യാദ്യകാമസ്ത്വദ്വിധിം സ്വർഗകാമോദിതോ സുതാൻ. വിശ്വാൻ ദേവാൻ രാജ്യകാമാഹ സാധ്യാൻ സംസാധകോ വിശാം. ആയുഷ്കാമോശ്വിനൗ ദേവൗ പുഷ്ടികാമ ഇലാം യജേത്. പ്രതിഷ്ഠാകാമ പുരുഷോ രോദസി ലോകമാദരൗ. രൂപാഭികാമോ ഗന്ധർവാൻ സ്ത്രീകാമോ അപ്സര ഉർവശീം.
ആധിപത്യ കാമ സർവേഷാം യജേത പരമേഷ്ഠിനം. ഹരി കൃഷ്ണ. ഇനിയുണ്ടോ? രണ്ട് ലൈൻ കൂടെ ഉണ്ട്. തോന്നുന്നു. യജ്ഞം രണ്ട് ലൈൻ യജേത് യശസ്കാമ കോശകാമ പ്രചേതസം വിദ്യാകാമസ്തു ഗിരിശം ദാമ്പത്യാർത്ഥ ഉമാസതീം. ഹരേ കൃഷ്ണ. അപ്പൊ 2 തുടങ്ങി 7 വരെയാണ് അല്ലെ? വല്ലത് മനസ്സിലായോ? എന്താ മനസ്സിലായത്? എന്തൊക്കെയോ മനസ്സിലായി ഓരോ കാര്യസാധ്യത്തിന് ഓരോ ദേവന്മാരെ പ്രാർത്ഥിക്കണം. അതെ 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 അതെ. നമ്മൾ ചെയ്യണ കാര്യം തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മ പൂർണ്ണമായതല്ലേ, നിരപേക്ഷനല്ലേ, പരിപൂർണമല്ലേ, ദൈവമല്ലേ, ഈശ്വരൻ, ഇതൊക്കെ പറയണത് ബ്രഹ്മ. വർച്ചസ കാന്തി. കാന്തി. കാമത്തു എന്നാൽ അവിധം ആഗ്രഹിക്കുന്ന ഒരുവൻ. അവിധം ആഗ്രഹിക്കുന്ന ഒരുവൻ. കുറെ ആഗ്രഹങ്ങളുണ്ട് അല്ലെ നമ്മൾക്ക്. ജനിച്ചു വീണാൽ തന്നെ ആഗ്രഹമുണ്ട്. ആ കുട്ടികള് അമ്മേനെയും അച്ഛനെയൊക്കെ കാണുമ്പോ അവരിൽ നിന്ന് സ്നേഹം ആഗ്രഹിക്കുന്നു, കൈനീട്ടുന്നു, ചിരിക്കുന്നു. അപ്പൊ നമ്മൾ എന്താണ്, കൊച്ചുകുട്ടികൾക്ക് വാരിക്കോരി അങ്ങോട്ട് കൊടുക്കും. പിന്നെ ആകുമ്പോള് കുറച്ച് വലുതാകുമ്പോ അവിടെ നിൽക്കുന്ന പറയും. അവർക്ക് അത് ഇഷ്ടപ്പെടില്ല അല്ലെ? അപ്പോഴവര് നമ്മളും എല്ലാരും വീണ്ടും അതേപോലെ തന്നെ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ആഗ്രഹത്തിന് ഒരു കുഴപ്പമില്ല. യജേത ആരാധിക്കുന്നു. ബ്രഹ്മണ വേദങ്ങളുടെ ഇന്ദ്രം സ്വർഗ്ഗത്തിന്റെ രാജാവ്. ഇന്ദ്രിയ കാമതു ഇന്ദ്രിയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുവൻ. പ്രജാകാമ കുട്ടികളെ ആഗ്രഹിക്കുന്നവര്. അനേകം സന്തതികൾ വേണം, കുട്ടികൾ വേണം എന്ന് ആഗ്രഹിക്കുന്നവര്. ആര്? പ്രജാപതി. അവരെ പൂജിക്കാൻ തുടങ്ങും. ദേവീം ദേവത. മായാം തു സ്ത്രീകാമഹ സൗന്ദര്യം ആഗ്രഹിക്കുന്ന ഒരുവൻ. തേജഹ കാമഹ വിഭാവസും ആരാധിക്കും. വസു കാമഹ ആഗ്രഹിക്കുന്ന ഒരുവൻ. വസൂൻ ദേവന്മാരെ ആഗ്രഹിക്കും. രുദ്രാൻ വീര്യകാമഹ അഥവാ ദരിദ്രമായ ശരീരം ആഗ്രഹിക്കുന്നവര് ശിവഭഗവാന്റെ രുദ്രാവതാരങ്ങളെ. വീര്യവാൻ അത്യന്തം ശക്തിയുള്ള. ആഗ്രഹിക്കുന്ന ഒരുവൻ. അതിഥിം അതിഥിയെ പൂജിക്കുന്നു. സർഗ കാമഹ സ്വർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ. അതിഥേ സുതാൻ പുത്രന്മാരെ, അതായത് ദേവന്മാരും പിന്നെ രാക്ഷസന്മാരും ഒക്കെ അതിഥിയുടെ പുത്രന്മാരാണ്. വിശ്വാൻ വിശ്വദേവൻ. ദേവാൻ രാജ്യകാമഹ രാജ്യം അഭിലഷിക്കുന്നവരെ. സാധ്യാൻ സംസാദഹ വിശ്വം തൊഴിലാളി വർഗങ്ങളുടെ. ആയു കാമഹ ആഗ്രഹിക്കുന്നവർ. അവരാരാണ്? ആശ്വിനവു ദേവന്മാരായ അവരെ പൂജിക്കും. ദേവവ് ഇരുദേവന്മാർ. പുഷ്ടികാമ ശരീരം ആഗ്രഹിക്കുന്ന ഒരുവൻ. ഇലാം യജേത് പ്രതിഷ്ഠ കാമ
അഥവാ പദവിയിൽ സ്ഥിരത ആഗ്രഹിക്കുന്നവരാണ്. പുരുഷ അത്തരം മനുഷ്യർ രോദസി ചക്രവാളം ലോകമാദരവും ഭൂമിയും രൂപ സൗന്ദര്യം അഭികാമഹ ശുഭാപ്തിയോടെ ഗന്ധർവാൻ അതിസുന്ദരന്മാരും ഗന്ധർവലോകത്തെ നിവാസിയ സ്ത്രീ കാമഹ അപ്സര ഉർവശിം ആധിപത്യ കാമഹ അതായത് നമ്മളെ പോലുള്ള പെണ്ണുങ്ങള് അല്ലെ. ആധിപത്യ കാമഹ മറ്റുള്ളവരെ ഭരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ. സർവേഷാം യജേത പരമേഷ്ടിനാം ആരെയാണ് നമ്മളൊക്കെ പൂജിക്കേണ്ടതെന്ന് പറയുന്നത്? ബ്രഹ്മാവിനെ അല്ലെ. ആണോ? അവസാനം ഇതിനൊക്കെ നേരെ തിരിച്ച് പറയണ്ട. യജ്ഞാം പുരുഷൻ യജേത് യജകാമഹ ഒരുവൻ കോശകാമഹ നിക്ഷേപമായി ആഗ്രഹിക്കുന്ന ഒരുവൻ. പ്രജേതസം പരാധിപതി എന്നറിയപ്പെടുന്ന വരുണനെ ആരാധിക്കണം. വിദ്യ കാമാത്തു ഗിരീഷം ഹിമാലയാധിപനായ ശിവദേവനെ ആരാധിക്കണം. ദാമ്പത്യാർത്ഥ വൈവാഹിക പ്രേമത്തിനായും ഉമാം സതീം അതാണ് നമ്മുടെ 33 കോടി ദേവകളുണ്ട്. അപ്പൊ അവരെയൊക്കെ ഓരോരോ കാര്യസാധ്യക്ക് വേണ്ടി ഉപയോഗിക്കാം എന്നാണ് ഇവിടെ ഏതാണ്ട്. ഇനി വിവർത്തനം വായിക്കുമ്പോ നമ്മൾക്ക് മനസ്സിലാവും. പക്ഷെ നമ്മുടെ സമയം എട്ടൊന്നായി മാതാജി. എളുപ്പം 8 മണിയായി. എളുപ്പമായി ഇന്ന്. അതിന് നമ്മൾ 7 ശ്ലോകം വരെ വന്നില്ലേ? അതെ, ഒറ്റയടിക്ക് ഒന്ന് തുടങ്ങി 7 വരെ. അപ്പൊ ഇന്നത്തെ എന്ത് പറഞ്ഞത്? പരീക്ഷ മഹാരാജ പറഞ്ഞ മരണം അടുത്തിരിക്കുന്ന മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് അങ്ങ് എന്നോട് ചോദിച്ചു. ആ ചോദ്യത്തിന് ഞാൻ ഇതുവരെ വിശദമായി ഉത്തരം പറഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ചോദിച്ചു എന്താണ് എനിക്ക് ചെയ്യാനുള്ളത്. അപ്പൊ സുഖദേവൻ അതിന് ഭൗതിക സുഖങ്ങളുടെ പട്ടികയല്ല നൽകുന്നത്, മനുഷ്യ ജീവിതത്തിന്റെ അന്തിമ ലക്ഷ്യം എന്താണെന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഇവിടെ പറയുന്നത്. മരണം എപ്പോഴാണ് വരുന്നതെന്ന് നമുക്കറിയില്ല. അതിനാൽ ആത്മീയ ചിന്ത വേണം. വാർദ്ധക്യത്തിലേക്ക് മാറ്റിവെക്കേണ്ട കാര്യമല്ല, വയസ്സാകുമ്പോ ചെയ്യേണ്ട കാര്യമല്ല ആത്മീയത. ഭാഗവതം നമ്മോട് തന്നെ ചോദിക്കുന്നുണ്ട്, ജീവിതത്തിൽ നാം എന്താണ് നേടിയത് എന്നതിനേക്കാൾ ഞാൻ ആരാണ്, ഈ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഇവിടെ കുറെ കാര്യങ്ങൾ ആഗ്രഹം നിറവേറ്റാൻ ഓരോരോ പ്രത്യേക ദേവതയെ ആഗ്രഹിക്കുന്ന പറഞ്ഞു. അതിന്റെ വിവർത്തനം ഭാവാർത്ഥം നമുക്ക് നാളെ പറയാം. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുവാദിക്ക് ജയ്. ശ്രീ ഗുരുദേവ് की जय. निताय गौर प्रेमानंदे. हरि हरि बोल. हरि कृष्णा. കൃഷ്ണ മാതാജി മാതാജി.